ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരുടെയും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ആരാധനാവത്സരത്തിലെ ശ്ലീഹാകാലത്തിൻ്റെ 3-ാം വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. ഈ വാരത്തിൽ ധ്യാനത്തിനായുള്ള വചനഭാഗം വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 25 മുതൽ 37 വരെയുള്ള തിരുവചനങ്ങളാണ്. നമുക്കേവർക്കും സുപരിചിതമായ, നമുക്ക് മാത്രമല്ല വിജാതിയർക്ക് പോലും ലോകമെമ്പാടുമുള്ള ആളുകൾക്കൊക്കെ സുപരിചിതമായ ഒരു വചനഭാഗമാണിത്. സമരിയാക്കാരൻ്റെ ഉപമ, നല്ല സമരിയാക്കാരൻ്റെ ഉപമ. ഈ നല്ല സമരിയാക്കാരൻ്റെ ഉപമയിൽ നിഴലിക്കുന്ന 1-2 ചിന്തകളുണ്ട്. ഒന്നാമത്തെ ചിന്ത എന്ന് പറയുന്നത്, നിത്യജീവൻ അവകാശമാക്കുവാൻ എന്താണ് ചെയ്യേണ്ടത്? കർത്താവിൻ്റെ മറുപടി പ്രമാണങ്ങൾ അനുസരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രമാണങ്ങൾ അനുസരിക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തെ സ്നേഹിക്കുക, എൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇയാളുടെ മറുപടി കേട്ട് കർത്താവ് കൊടുക്കുന്ന നിർദ്ദേശം, നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞു എന്നാണ്. അതായത് നിത്യജീവൻ അവകാശമാക്കണമെങ്കിൽ അടിസ്ഥാനപരമായി ഉണ്ടായിരിക്കേണ്ട 2 കാര്യങ്ങളാണ്. ഒന്ന്, ദൈവത്തെ സ്നേഹിക്കുക. മറ്റൊന്ന്, അയൽക്കാരനെ സ്നേഹിക്കുക. അപ്പോൾ അയാൾ കൗതുകപൂർവ്വം കർത്താവിനോട് വീണ്ടും ചോദിക്കുകയാണ്, ആരാണ് എൻ്റെ അയൽക്കാരൻ? അവിടെയാണ് ഈശോ സമരിയാക്കാരൻ്റെ ഉപമ പറയുന്നത്. അയാളുടെ ചോദ്യത്തിന് ഒരു പ്രസക്തിയുണ്ട്. ഒരുപക്ഷെ അയൽക്കാരൻ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് തൊട്ടടുത്ത് താമസിക്കുന്ന ആളിനെയാണ്. എന്നാൽ അയൽക്കാരൻ എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരു വ്യാഖ്യാനം കർത്താവ് കൊടുക്കുകയാണ് ഈ ഉപമയിലൂടെ. സമരിയാക്കാരൻ്റെ ഉപമ പറഞ്ഞതിന് ശേഷം വിജാതീയനായ സമരിയാക്കാരൻ, അയിത്തമുള്ള സമരിയാക്കാരൻ പീഡിപ്പിക്കപ്പെട്ട ഈ മനുഷ്യനെ സഹായിച്ചപ്പോൾ അവസാനം കർത്താവ് ചോദിക്കുകയാണ്, ആരാണ് ഇയാൾക്ക് അയൽക്കാരനായി തോന്നിയത് അല്ലെങ്കിൽ അനുഭവപ്പെട്ടത്? അപ്പോൾ ഈ നിയമജ്ഞൻ്റെ മറുപടി ശ്രദ്ധേയമാണ്, അവനോട് കരുണ കാണിച്ചവൻ എന്ന് തന്നെ. സ്നേഹമുള്ളവരെ, ഈ ഉപമയുടെ 2-ാം തലത്തിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഈ വചനത്തിൻ്റെ 2-ാമത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ കാണുന്നത് തന്നെയാണ്. നിത്യജീവൻ അവകാശമാക്കുവാൻ നമുക്കുണ്ടായിരിക്കേണ്ട മനോഭാവത്തിൽ ഒന്ന്, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വളരുക, അല്ലെങ്കിൽ ദൈവത്തെ ഗാഢമായി സ്നേഹിക്കുക. 2-ാമത്തേത് അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ ആവശ്യമുള്ളവനെ സ്നേഹിക്കുക എന്ന് തന്നെയാണ്. സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ എക്സ്പ്രഷനിൽ ഒന്നാണ് മറ്റുള്ളവരോട് കരുണ കാണിക്കുക എന്നുള്ളത്. അത് ആരെന്ന് നോക്കാതെ ആർക്കും കരുണ ചെയ്യുവാനുള്ള ഒരുവൻ്റെ മനസ്സ് അവൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രകടനമാണ്. ഈ സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ ഭാവം നമ്മൾ ആരംഭിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിലാണ്. മറ്റുള്ളവർക്ക് കരുണ ചൊരിയേണ്ട എത്രയോ സാഹചര്യങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. കരുണയോടെ പ്രവർത്തിക്കേണ്ട, ക്ഷമാപൂർവം പെരുമാറേണ്ട എത്രയോ സംഭവങ്ങൾ നമ്മളുടെയൊക്കെ കുടുംബങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ, ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ, മാതാപിതാക്കൾ മക്കൾ ബന്ധങ്ങളിൽ, സഹോദര ബന്ധങ്ങളിലൊക്കെ ഈ കാരുണ്യത്തിൻ്റെ ഭാവം, സ്നേഹത്തിൻ്റെ പ്രകടനമായി നമ്മൾ പ്രകടിപ്പിക്കേണ്ടതുണ്ട്. അവിടെയാണ് നമ്മളൊക്കെ എല്ലാവർക്കും അയൽക്കാരായി മാറുന്നത്. കുടുംബങ്ങളിൽ കരുണ ചൊരിയാൻ കഴിയാത്തവർക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുകയില്ല. കുറച്ചുകൂടി വിപുലമായി പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വളരാത്ത ഒരു വ്യക്തിക്ക് ഒരിക്കലും മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുകയില്ല. അത് ദൈവികമായ പദ്ധതിയുടെ ഭാഗമാണ്. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി എല്ലാവരോടും കരുണയോടെ പെരുമാറുന്ന വ്യക്തിയായിരിക്കും. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹത്തിന് പാത്രീഭൂതനായ ഒരു വ്യക്തി എല്ലാവരോടും കാരുണ്യം കാണിക്കുന്ന വ്യക്തിയായിരിക്കും. അതുകൊണ്ട് സ്നേഹത്തിൻ്റെ
ഒരു പ്രകടന മേഖലയാണ് കാരുണ്യം അല്ലെങ്കിൽ കരുണ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ കരുണയുടെ മനോഭാവം നമ്മൾ എല്ലാവരോടും പുലർത്തുമ്പോൾ നമ്മൾ ക്രിസ്തുവിൻ്റെ മക്കളായി മാറുകയാണ്, ഈശോയുടെ അനുയായികളായി മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ ഉപമയിൽ കർത്താവ് നമ്മോട് പറയുന്ന ആ കരുണയുടെ മനുഷ്യരായി തീരുവാൻ നമുക്ക് പരിശ്രമിക്കാം. എല്ലാവരോടും സജാതീയനെന്നോ വിജാതീയനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരോടും കരുണ കാണിക്കുന്ന ഒരു ജീവിത ശൈലി നമുക്ക് ആർജിച്ചെടുക്കുവാൻ പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്കായി കാരുണ്യത്തിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.